നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ ബിജു മാത്യൂസ്. എക്കിൾ അഥവാ എക്കിട്ടം മനുഷ്യ ശരീരത്തിൽ സാധാരണമാണ്. ഇടയ്ക്കെങ്കിലും എക്കിൾ വരാത്തവരായി ആരും ഉണ്ടാവില്ല. എന്നാൽ ചിലർക്ക് 1-2 ദിവസം മുതൽ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന എക്കിൾ വരാം. എക്കിൾ അഥവാ എക്കിട്ടം ഉണ്ടാകുവാനുള്ള കാരണങ്ങളും ഫലപ്രദമായ പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. പല കാരണങ്ങൾ കൊണ്ടും എക്കിൾ ഉണ്ടാകാം. ഉദരവും നെഞ്ചും തമ്മിൽ വേർതിരിക്കുന്ന പേശിയായ ഡയഫ്രം അനിയന്ത്രിതമായി ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നതിന്റെ താളം തെറ്റുമ്പോൾ ആണ് എക്കിൾ അഥവാ എക്കിട്ടം ഉണ്ടാകുന്നത്. വേഗത്തിൽ ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തോടൊപ്പം വായുവും വിഴുങ്ങുക, ചുയിങ്കത്തോടൊപ്പം വായു ഉള്ളിൽ കടക്കുന്നത്, ഡയഫ്രത്തെ അസ്വസ്ഥമാക്കുന്ന തരത്തിൽ ഭക്ഷണം അമിതമായി കഴിക്കുന്നതും ആൽക്കഹോൾ അല്ലെങ്കിൽ കാർബണേറ്റ് പാനീയങ്ങൾ അമിതമായി കുടിക്കുന്നതും എക്കിൾ ഉണ്ടാക്കും. പുകവലി എക്കിൾ കൂടുതലായി ഉണ്ടാക്കുന്ന ഒന്നാണ്. ആദ്യകാലങ്ങളിൽ കുട്ടികളിൽ ഉണ്ടാകുന്ന എക്കിളുകൾ സാധാരണമാണ്. ഉത്കണ്ഠയും സമ്മർദ്ദവും എക്കിളിന് കാരണമാകാറുണ്ട്. 2 ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന എക്കിളുകൾ വന്നാൽ ശ്രദ്ധിക്കണം. ഏതെങ്കിലും പ്രത്യേക രോഗാവസ്ഥകളുടെ സൂചനകളാവാം അവ. ഇങ്ങനെയുള്ള അവസ്ഥയിൽ തീർച്ചയായും നല്ലൊരു ഡോക്ടറെ കണ്ട് വൈദ്യസഹായം തേടണം. നാക്കു കുറച്ചു നേരത്തേക്ക് പുറത്തേക്ക് വലിച്ചു പിടിക്കുക, ഭയപ്പെടുത്തുക, ഉറക്കെ ഒച്ചയുണ്ടാക്കുക എന്നിവയൊക്കെ എക്കിൾ മാറ്റുമെന്ന് പഴമക്കാർ പറയാറുണ്ട്. പക്ഷേ ഇവയൊക്കെ ഫലവത്താണോ എന്നതിന് ശാസ്ത്രീയമായി തെളിവുകളില്ല. 1 ഗ്ലാസ് വെള്ളം വേഗത്തിൽ കുടിച്ചാൽ എക്കിൾ മാറുന്നതാണ്. ശ്വാസം കുറച്ചു നേരത്തേക്ക് പിടിച്ചു വയ്ക്കുക, എന്നിട്ട് പതുക്കെ ശ്വാസം വിടുക. ഇങ്ങനെ കുറച്ചു നേരം ചെയ്യുക. ശ്വാസം പിടിച്ചു വയ്ക്കുന്നതിലൂടെ ഡയഫ്രം റിലാക്സ് ആവുവാൻ സമയം ലഭിക്കുകയും അതിലൂടെ എക്കിൾ മാറുകയും ചെയ്യും. 1 സ്പൂൺ നിറയെ പഞ്ചസാര കഴിക്കുന്നത് എക്കിൾ വളരെ പെട്ടെന്ന് മാറ്റുമെന്ന് ന്യൂ ഇംഗ്ലണ്ട് ജേണൽ ഓഫ് മെഡിസിൻ മാഗസിൻ പ്രസിദ്ധീകരിച്ച ഗവേഷണത്തിൽ പറയുന്നു. 1 ടീസ്പൂൺ തേൻ ചെറു ചൂടുവെള്ളത്തിൽ ഇളക്കിയ ശേഷം നാവിന്റെ അടിഭാഗത്ത് ഒഴിക്കുക. അതിനുശേഷം അത് കുടിക്കുക. ശ്വസനം നിയന്ത്രിക്കാനും എക്കിൾ നിൽക്കാനും ഇത് സഹായിക്കും. ഐസിട്ട തണുത്ത വെള്ളം കുടിക്കുന്നത് എക്കിൾ മാറ്റാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എക്കിൾ ഉണ്ടാകുമ്പോൾ നാരങ്ങനീര് കുടിക്കുന്നത് നല്ലതാണെന്ന് ഗവേഷകർ പറയുന്നു. എക്കിൾ അഥവാ എക്കിട്ടത്തെക്കുറിച്ചും അതിനുള്ള ഫലപ്രദമായ പരിഹാര മാർഗങ്ങളും എന്ന ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സംശയങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം കമന്റുകളായി അറിയിക്കുക. വ്യത്യസ്തമായ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുകയും ചെയ്യുന്നു.